മന്ത്രി സജി ചെറിയാന്റെ കോലം കത്തിച്ച് പ്രതിഷേധം. മത്സ്യത്തൊഴിലാളികളെ അവഹേളിച്ചെന്നാരോപിച്ചാണ് കോലം കത്തിച്ചത്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴീക്കൽ പാലം ജംഗ്ഷനിലാണ് മന്ത്രിയുടെ കോലം കത്തിച്ചത്. മന്ത്രി സജി ചെറിയാൻ മത്സ്യത്തൊഴിലാളികളെ അവഹേളിച്ചെന്നാരോപിച്ചാണ് മന്ത്രിയുടെ കോലം കത്തിച്ചത്. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആലപ്പാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഴീക്കൽ പാലം ജംഗ്ഷനിലാണ് മന്ത്രിയുടെ കോലം കത്തിച്ച് പ്രതിഷേധം നടത്തിയത്. മന്ത്രി സജി ചെറിയാൻ രാജിവെക്കണമെന്നും മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പ്രതിഷേധ പ്രകടനം ആലപ്പാട് UDF ചെയർമാൻ LK ചന്ദ്രബോസ് ഉദ്ഘാടനം ചെയ്തു. ഒന്നാമതായി ഇന്ന് നമ്മുടെ ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ മത്സ്യത്തൊഴിലാളികളെ തെമ്മാടിയെന്നും താടിവെച്ച തെമ്മാടിയെന്നും ഒരു ലോകത്തിൽ ഗുണ്ടയെന്നും പറയുകയുണ്ടായി. സജി ചെറിയാൻ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുന്നത് കടലിനോടും കടലമ്മയോടും മല്ലിട്ടുകൊണ്ട് ഇന്ന് ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു സംവിധാനമാണ് ഇന്ന് ഫിഷറീസ് വകുപ്പ്. കേരളത്തിനൊരു ശാപമുണ്ട്. കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ ഇന്ന് കൃത്യമായിട്ടും വിവരമില്ലാത്ത ഒരു മന്ത്രിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ വേദന എന്താണെന്നും മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസമെന്നും അറിയാത്ത ഒരു സജി ചെറിയാൻ. രണ്ടാമത് ഈ രാജ്യത്തെ പാവങ്ങൾക്ക് ഒരു പാരസെറ്റമോളും കിട്ടാതെ ഒരു ഓപ്പറേഷൻ്റെ കൃത്യമായി നടക്കാതെ ആശുപത്രികൾ തകർന്നു വീഴുന്ന നിലയിലേക്ക് ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ മാറിയിരിക്കുന്നു. ഈ അവസ്ഥയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഒരു കാര്യം പറയാം. തീരദേശ ജനത ഒട്ടും മോശമല്ല, മത്സ്യത്തൊഴിലാളികൾ ഒട്ടും മോശമല്ല. കേരളത്തിൻ്റെ ചരിത്രം നമുക്ക് എടുത്തു നോക്കാം. തിരുവനന്തപുരത്ത് ഓക്കി വന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ അവിടുത്തെ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾ പങ്കായം കൊണ്ട് ഓടിച്ച് കാറിൽ കടന്നുപോയൊരു മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിൽ. അതാണ് സഖാവ് പിണറായി വിജയൻ. മണ്ഡലം പ്രസിഡന്റ് C ഹനിദാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി R കൃഷ്ണദാസ്, ബിനു സുകുമാരൻ, ഓമനക്കുട്ടൻ, പ്രേംജിത്ത്, സുനിൽ കൈലാസം, ഹരിദാസ്, ചന്ദ്രദാസ്, K നകുലൻ, സിമോൻ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ഓച്ചിറ.